Namaskaram. This is me, Adheena Chandran, and you're watching Dhee Life. വെൽക്കം ബാക്ക്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ ഇന്ന് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് ഒരു ട്രെയിൻ കഫേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് അറിയാൻ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് മോന്താൽ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ, അതായത് കണ്ണൂർ ജില്ലയിലാണ് ഇതുള്ളത്. ഞങ്ങൾക്കുള്ളത് കണ്ണൂർ കോഴിക്കോട് ബോർഡറിലാണ്. അപ്പം നമ്മൾ മോന്താൽ പാലവും കടന്ന് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാത്തിക്കൽ എന്ന് പറയും ഈ റോഡിന്. ഈ പുഴവക്കത്തൂടെ പോകുന്ന റോഡാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിൽ ഇതാ എത്തിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മോന്താൽ പാത്തിക്കൽ റോഡിലെത്തി. ഇപ്പം ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് മോന്താൽ ദ ട്രെയിൻ കഫേയിലേക്കാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ. ഇവിടെ തന്നെ ഇത് അടുപ്പിച്ചിട്ടൊരു ജെട്ടി പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇവിടെ ബനാന റൈഡ് അങ്ങനത്തെ വാട്ടർ റൈഡ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ കണ്ട അടിപൊളി സ്ഥലമാണിത്. അങ്ങനെ നമുക്ക് ട്രെയിൻ കഫേയിലേക്ക് പോവാം. അങ്ങനെ ട്രെയിൻ കഫേന്റെ ഓപ്പോസിറ്റിൽ തന്നെ അവിടെ ഒരു ബോട്ട് ചെട്ടിയുണ്ട്. അവിടെ ബനാന റൈഡ്സ്, നോർമൽ സ്പീഡ് ബോട്ട്സ് ഒക്കെ ഉണ്ട്. യു ക്യാൻ ഈവൻ ട്രൈ ദാറ്റ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ മോന്താൽ ദ ട്രെയിൻ കഫേയിലുള്ള കാഴ്ചകൾ കാണാം. അപ്പൊ ഇന്ന് എന്റെ കൂടെ ആരൊക്കെ വന്നിട്ടുള്ളതെന്ന് ഞാൻ പരിചയപ്പെടുത്തും. ഇതൊരു തീം റെസ്റ്റോറൻറ്റ് ഒക്കെ പോലെയുള്ള ഒരു സ്ഥലമാണ്. ബട്ട് ഇറ്റ്സ് നോട്ട് എ സിംഗിൾ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒരു ഫുഡ് കോർട്ട് പോലെയാണ്. ഇറ്റ്സ് ലൈക്ക് എ ഹബ് ഓഫ് എന്താ പറയുക, കുറച്ച് കടകളൊക്കെ ഉള്ള ഒരു ഹബ്ബാണ്. അവിടെ മിഡിൽ ഒരു ചെറിയ പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. കിഡ്സിനൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇവിടെ ഞങ്ങളുടെ കൂടെ വന്ന തക്കടവും കല്ലിനൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. പിന്നെ ഇവിടെ ഓൾ ടൈപ്സ് ഓഫ് ഫുഡ് എല്ലാം ഇവിടെ കിട്ടും. ബിരിയാണി തൊട്ട് അൽഫാം, പൊറോട്ട, പിന്നെ മന്തി, അങ്ങനെ എന്ത് വേണോ എല്ലാം ഇവിടെ കിട്ടാനുണ്ട്. ഇത് മാത്രമല്ല ചായക്കടി, അങ്ങനെ ഈവനിങ് സ്നാക്സ് എല്ലാം ഇവിടെ കിട്ടാനുണ്ട്. പിന്നെ ഒരു ആംബിയൻസും പുഴവക്കത്ത് തന്നെ ആകുമ്പോൾ യു ക്യാൻ ഇമാജിൻ എങ്ങനെയായിരിക്കുന്നു. പിന്നെ ഈ ട്രെയിൻ സെറ്റപ്പ് നന്നായിട്ടുണ്ടായിരുന്നു കാണാൻ. ഇത് ഒരു സിനിമയുടെ സെറ്റായിരുന്നു. അവിടെ ക്രിയേറ്റ് ചെയ്ത് സേലത്തോ അങ്ങനെ തമിഴ്നാട്ടിൽ എവിടെയോ ക്രിയേറ്റ് ചെയ്തത് ഇവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ മിഡിൽ ഈ കളിക്കുന്ന സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് ഇറ്റ്സ് നൈസ്. ഒരു ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇവിടെ എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ചായക്കടി. എന്താ പറയുക, ഞാൻ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായ പല ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ്, കിളിക്കൂട്, പിന്നെ അങ്ങനെ വെറൈറ്റി ആയിട്ട് നെയിംസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്കെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കം ഓൺ. പിന്നെ ഇൻസൈഡ് ഓഫ് ദ ട്രെയിൻ കഫേ അത്ര സ്പേഷ്യസ് ഒന്നുമല്ല, കുറച്ച് ലിമിറ്റഡ് ആണ്. നമ്മളൊരു വലിയ ഗ്രൂപ്പായിട്ടൊന്നും വന്നാൽ നമുക്ക് ഇവിടെ ഇരുന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഓവറോൾ കുട്ടികൾക്കൊക്കെ ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരുപാട് ഇഷ്ടപ്പെടും ട്രെയിനിൻ്റെ ഈ ഒരു സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ എൻ്റെ അമ്മ ഇവിടെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ എന്താണ് ഐറ്റം, ഇതിനൊക്കെ എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ അമ്മ വളരെ കുക്കാണ്. അമ്മേൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അമ്മ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്താ ഉള്ളതെന്നൊക്കെ അമ്മ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഓവറോൾ ഇറ്റ് വാസ് ടേസ്റ്റി. ഇതാണ് പോക്കറ്റ് ഷവർമ. പോക്കറ്റ് ഷവർമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വീണ്ടും പോക്കറ്റ് ഷവർമ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ അത് വളരെ ടേസ്റ്റി ആയിരുന്നു. അവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പോക്കറ്റ് ഷവർമ ട്രൈ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം എന്നൊന്നുമില്ല. ഇതിൻ്റെ പുറത്ത് അവർ ബെഞ്ചസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ സ്പേസ് ഉണ്ട്. അതുമല്ല, നിങ്ങൾ പുഴ വക്കത്ത് കുടിക്കണമെങ്കിൽ വാങ്ങിച്ചിട്ട് പുഴേൻ്റെ വക്കത്ത് പോയി ഇരുന്ന് കുടിക്കാം. അതും ചെയ്യാം. ഓക്കെ, ലെറ്റ് മീ ഇൻട്രൊഡ്യൂസ് എവ്രി വൺ. ഇതാണ് എൻ്റെ കൊച്ചുണ്ടാപ്രി, പിന്നെ ഇതെൻ്റെ വലിയേട്ടൻ, പിന്നെ തൊട്ടിപ്പറുള്ളത് എൻ്റെ നിമ്മിയച്ചയാണ്. അതിനുശേഷം അതിനിപ്പുറത്ത് കല്യാൺ ലീ റാം, പിന്നെ ഇത് നമ്മുടെ പറമ്പല്ല ശരിക്കും മാളവിയാണ്, പിന്നെ ഇത് എൻ്റെ അമ്മ, പിന്നെ എൻ്റെ തൊട്ടിപ്പറുള്ളത് എൻ്റെ ജെസിമാമിയാണ്. ആൻഡ് ദെൻ കെയിം ദ സ്റ്റാർ ഓഫ് ദ ഡേ, ഫലൂഡ എത്തിക്കഴിഞ്ഞു. അതും ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇത് മാത്രമല്ല, ഐ ഹാവ് ടു ഷോ യു സംതിങ് എൽസ്. ഇതാണ്. സോ ഈ ട്രെയിൻ കഫേയുടെ തൊട്ട് പിറകെ തന്നെ ഇതുമായിട്ട് അനുബന്ധിച്ച് തന്നെ വി ഹാവ് ഒരു മിനി പാർട്ടി ഹാൾ. ഇതിനെ ഹാൾ എന്ന് വിളിക്കാൻ തോന്നുന്നു. ഒരു ഔട്ട്ഡോർ ആയിട്ട് തോന്നും നമുക്ക്. എങ്ങനെയാ വെച്ചാൽ ഫുൾ കവേർഡ് അല്ല. സോ നമുക്കെന്ത് പുറത്തുള്ള പോലത്തെ ഒരു ഫീലാണ്. ഈ ബ്രൈഡ് ടു ബി, പിന്നെ ബർത്ത്ഡേ പാർട്ടീസ് ഒക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഒരു ചെറിയ ഗ്രൂപ്പിന്.
പിന്നെ ഇത് നമുക്ക് മുന്നേ ബുക്ക് ചെയ്താൽ മതി. ഐ തിങ്ക് ഇത് സൂപ്പർ സ്ഥലമാണ്, കാരണം മുന്നിൽ തന്നെ ബോട്ടിംഗ് ഉണ്ട്. നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാം, ഇവിടുന്ന് കേക്ക് കട്ട് ചെയ്യാം. ഇറ്റ്സ് ലൈക്ക് ബ്യൂട്ടിഫുൾ സ്പോട്ട് ടു സെലിബ്രേറ്റ് എ ബർത്ത്ഡേ ഓർ ബ്രൈഡൽ ഷവർ എന്ന് പറഞ്ഞിട്ട് ചെറിയ പാർട്ടീസൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മീൻ വൈൽ എൻ്റെ അമ്മ ഇവിടെ റിലാക്സ് ചെയ്യേണ്ട തയ്യാറെടുപ്പിലാണ്. അവിടെ മസാജിങ് ചെയറും ഉണ്ട്. എൻ്റെ അമ്മ വേഗം അതിൽ കയറി കിടന്ന് ഇങ്ങനെ മസാജ് ഇങ്ങനെ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മേൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം ഈ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അമ്മ മസാജിങ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞാല് അപ്പോഴേക്കും ഇവിടെ നമ്മൾ അകത്തിരുന്നിട്ടല്ലേ ഫലൂഡ കഴിച്ച, പുറത്തിരുന്ന് നമ്മൾ കഴിച്ചില്ലല്ലോ. ആ വിഷമം തീർക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിരുന്ന് വീണ്ടും ഫലൂഡ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫലൂഡ വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ട്രെയിൻ കഫേൻ്റെ അടുത്ത് ടാറ്റ ബൈ ബൈ പറയാനുള്ള സമയമായി. അപ്പം ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ബോട്ടിങ്ങിനൊക്കെ പോകുന്ന കണ്ടു. ഞങ്ങൾ പോയില്ല. അതിനൊരു കാരണമുണ്ട്. വി ആർ ഗോയിങ് ടു സം അതർ പ്ലേസ്. എവിടെയാണെന്നൊക്കെ പറയാം. മാളു നല്ലൊരു വൈബ് ആയിരുന്നു അല്ലേ? അതെ, സൂപ്പർ, ആംബിയൻസും സൂപ്പർ, എല്ലാം പൊളി. ചായക്കൂട്ടല്ല ഫലൂഡേനെ എന്നാ പറയണ്ട, ആക്രമിച്ചു കഴിഞ്ഞു തന്നെ പറയാ. ഈ ചായക്കൂട്ടൽ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്നാ എനിക്ക് മറ്റേ പോക്കറ്റ് ഷവർമ. സോ റൈറ്റ് നോ വി ആർ റണ്ണിങ് ടുവേർഡ്സ് തലശ്ശേരി കടൽപാലം. അവിടെ പോയിട്ട് സൺസെറ്റ് കാണാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇനി അവിടെ റീച്ച് ആവോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ സിഗ്നൽ കുടുങ്ങിപ്പോയത് കൊണ്ട് ഇത്തിരി വയ്യോന്നൊരു സംശയം. ബട്ട് ഞങ്ങൾ ഇതാ കടൽപ്പാലത്തിൽ സക്സസ്ഫുള്ളി എത്തിയിരിക്കുന്നു. അങ്ങനെ കടൽപ്പാലം ഹാസ് ഒരു ഹിസ്റ്ററി ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് സ്പോട്ടല്ല. ഇത് 1910 ബ്രിട്ടീഷേഴ്സ് ബിൽഡ് ചെയ്ത ഒരു കടൽപ്പാലാണ് ഇവിടെ. സോ അന്നത്തെ ഇപ്പോൾ ഗുഡ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ ഒക്കെ മെയിൻ സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യാപാരം ഇറ്റ്സ് ലൈക്ക് എ ബിഗ് തിങ് ബാക്ക് ഇൻ ദ ഡേയ്സ്. ഇപ്പോഴാണ് ഇതിങ്ങനെ ആരുമില്ലാണ്ട് ജസ്റ്റ് ഗ്രാഫിറ്റീസ് ഒക്കെ ഇട്ട് ഫോട്ടോഗ്രാഫ് മാത്രം നടക്കുന്നത്. പിന്നീട് ഈ കടൽപ്പാലം കുറച്ച് പഴയതായി, പിന്നെ പുതിയ പല പോർട്ടുകളും ഹാർബറൊക്കെ വന്നതുകൊണ്ട് ഇത് എന്താ പറയണ്ടേ, ഇതിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. 1910 ബിൽഡ് ചെയ്തതാണ്. ഇത് വളരെ ഓൾഡാണ്. ആ കടൽപ്പാലം നിങ്ങൾക്ക് ഇപ്പോഴും കാണാം. ഇപ്പോഴും ഉണ്ട് അതിൻ്റെ അവശേഷിപ്പ്, ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്കത് കാണാം. ഇപ്പോൾ കടൽപ്പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോക്കൽസും ടൂറിസ്റ്റുകാരും എല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു നല്ല ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ദിസ് ഇസ് ദ കടൽപ്പാലം വിച്ച് വാസ് യൂസ്ഡ് ഫോർ ഗുഡ്സ് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ വേണ്ടി അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. ആകെ ഒരു സങ്കടമേ ഉള്ളൂ, സൺസെറ്റ് കഴിഞ്ഞു പോയി ഗൈസ്. ആ ട്രെയിൻ ആ ഗേറ്റിൽ അവിടെ കുടുങ്ങിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് സൺസെറ്റ് കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ എന്തൊരു വൈബാണെന്നറിയാം. പിന്നെ ഒരു അബാൻഡൻ സിറ്റി അതുപോലെ ഉണ്ട്. പഴയ കാലത്തുള്ള തലശ്ശേരി അറിയാലോ, തലശ്ശേരി വെരി റിച്ച് ആയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള സിറ്റി ആയിരുന്നു പണ്ടത്തെ. അപ്പോൾ ഇവിടെ ഫുൾ വലിയ വലിയ ബിൽഡിങ്സ് ആണ്, പണ്ടത്തെ ബിൽഡിങ്സ് ആണ്. അതൊന്നും ഇപ്പം യൂസ് ചെയ്യുന്നില്ല ശരിക്കും. സോ ഇപ്പം അതെന്താണെന്ന് വെച്ചാൽ ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ വെച്ച് ഒരു വിൻറ്റേജ് ലുക്ക് ഉണ്ട് ഈ സ്ഥലത്തിന്. പിന്നെ ഒരുപാട് വാൾ ആർട്സ് ഉണ്ട്, ഈ ഗ്രാഫിറ്റിയും പിന്നെ മുഖങ്ങളും എല്ലാം ചെയ്തില്ല. അത് അപ്പുറത്തെ സൈഡാണ്, അത് നമുക്ക് പോകുമ്പോൾ പറ്റുന്ന കാണാം. ഓ അങ്ങനെ ചെയ്തല്ലേ. അതിപ്പോൾ ഇവിടെ ഈ നാട്ടിലുള്ള എല്ലാ കല്യാണങ്ങളുടെ എന്താ സേവ് ദ ഡേറ്റ് എടുക്കൽ മെയിൻ ഇവിടെയാണ്. അപ്പോൾ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് ഇവിടെ വരും, പിന്നെ നാടൻ ഇട്ടിട്ട് കടപ്പുറത്തെടുക്കും. അങ്ങനെ ഫുള്ള് ഇവിടുന്നാണ്. എനിക്കൊന്നും പറയാനില്ല. ഞാനിങ്ങനെ പ്രകൃതി രമണീയതയിൽ മയങ്ങി നിൽക്കുന്ന സൺസെറ്റ് മിസ്സായെന്ന് ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ സൺസെറ്റിന് ശേഷമുള്ള ഈ ഒരു എന്തെന്നാ പറയാ കളറിന് മാളു നിങ്ങള് ആർട്ടിസ്റ്റ് അല്ലേ, നിങ്ങൾ പറയുന്ന പറയാ ആ ഒരു കളർ പാറ്റേണിന് അടിപൊളിയായിട്ടുണ്ട്. നമ്മളിവിടുന്ന് കുറെ ഫോട്ടോസ് വേറെ ലെവലിൽ വന്നത് കാണിച്ചറിയാം കേക്ക്. ഇത് കണ്ടാ വീഡിയോയിൽ എത്രത്തോളം ഇത് ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ബട്ട് ബ്ലൂ, ഓറഞ്ച്, പിങ്കിൻ്റെ എല്ലാം ഷെയ്ഡ് ഇവിടെ ഉണ്ട്.
പിന്നെ ഈ പാലയിലെ പണ്ട് ആ പാലത്തിന്റെ എൻഡ് വരെ പോകാൻ പറ്റുന്നത്. പണ്ട് നമ്മൾ ഒരുപാട് പണ്ടൊന്നല്ല, ഒരു 5-6 വർഷം മുന്നേ പോകാൻ പറ്റും. 5-6 വർഷം കഴിഞ്ഞ കൊല്ലം വരെ 6 മാസം മുന്നേ വരെ പോയതാ. സോറി ഗൈസ്, 6 മാസം മുന്നേ വരെ അങ്ങോട്ട് 5-6 വർഷം 6 മാസം മുന്നേ വരെ അങ്ങോട്ട് പോകാമായിരുന്നു. ബട്ട് ഇപ്പൊ അവിടെ ഒരു ചുമര് കെട്ടി അടച്ചു കളഞ്ഞു. ഒരുപാട് പഴയതാ, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങോട്ട് സേഫ്റ്റിന്റെ ഇത് തട്ടത്തിൻ മറയത്ത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ആയിഷനെ കണ്ടിട്ട് പറയുന്ന ആ ഡയലോഗ്, അത് ഡയലോഗ് ഇവിടുന്നാണ്. തലശ്ശേരിനെ ഒരു ഹൈപ്പാക്കിയ സിനിമയല്ല അത്. തലശ്ശേരിനെ തട്ടത്തിൻ മറയത്തെ സീൻ ഇവിടുന്ന്, അതറിയില്ല നിങ്ങൾക്ക്? പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, വെറുതെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പോയതല്ലേ. അതിൻ്റെ ഓപ്പോസിറ്റിൽ തന്നെ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി ചായ ഫലൂടയൊക്കെ എല്ലാം കഴിച്ചിട്ടാണ് പോയത്. ബട്ട് സ്റ്റിൽ ആ കടയിലെ കല്ലുമ്മക്കായി നിറച്ചതും പഴംപൊരിയും എല്ലാം ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്തു. ഓരോ ചായയും കുടിച്ചു. അങ്ങനെ സമയം രാത്രിയായി. വീണ്ടും ഓരോ ചായ അടിച്ചു, കല്ലുമ്മക്കായി നിറച്ചതടിച്ചു, പിന്നെ ജ്യൂസ് അടിച്ചു. അമ്മ എന്തിനാ ഇല്ലല്ലോ, ഒരു കഷ്ണം കല്ലുമ്മക്കായി വേണ്ടാന്ന് പറഞ്ഞിട്ട് വാങ്ങി തന്നു, ഉടുപ്പില്ലാണ്ട്. ഇനി രാത്രി നൈറ്റ് വ്യൂ ആണ്. നൈറ്റ് പിന്നെ നമുക്ക് കടലൊന്നും കാണൂല. ആൻഡ് ഇറ്റ് വാസ് അനദർ ബ്യൂട്ടിഫുൾ ഡേ. എല്ലാവരുടെയും ബിസി ഷെഡ്യൂളിൽ നിന്ന് കുറച്ച് സമയം എല്ലാവരും ഒരുമിച്ച് വന്ന് ജസ്റ്റ് ഒരു ചായ, ഒരു കല്ലുമ്മക്കായി നിറച്ചത്, ഒരു പഴംപൊരി, ഇതൊക്കെ മതി ഹാപ്പി ആവാൻ. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. ഞാൻ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. ഇതുപോലെ നിങ്ങളും ഹാപ്പി ആയിട്ടിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മളിന്ന് മോന്താൽ ട്രെയിൻ കഫേയും പിന്നെ തലശ്ശേരി കടൽപ്പാലവും ഒക്കെ കണ്ടു. നിങ്ങൾക്ക് ആ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണുന്നത് വരെ ദിസ് ഇസ് മീ അദീന ചന്ദ്രൻ സൈനിങ് ഓഫ് ഫ്രം ദി ലൈവ്. ഓ ഇത് വീഡിയോ പോയി